ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ചന മസാലയാണ്. ഇത് നമുക്ക് ചപ്പാത്തി അല്ലെങ്കിൽ നാൻ, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചന മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുതിർക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 8 മണിക്കൂർ ഇത് നന്നായിട്ട് കുതിർത്തെടുക്കണം. ഇപ്പോൾ 8 മണിക്കൂറായിട്ടുണ്ട്. കടല നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് 5 വിസിൽ വരുന്നിടം വരെ ഈ കടലയൊന്ന് വേവിച്ചെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വിസിൽ വരും, അപ്പോൾ കടല വേവാതെ വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ച് എടുക്കാം. ഇപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം കടല വെന്തോന്ന്. കടല വെന്തോന്ന് നോക്കാൻ ഒരു സ്പൂൺ ഇട്ടിട്ട് അതിനകത്തിലെ ഒരു കടല എടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ 5 വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു മീഡിയം സൈസ് ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒത്തിരി ചുമക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതിയാവും. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതിനുശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്ന 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പുളിക്ക് വേണ്ടി 1 ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മാങ്ങ ഉണക്കി പൊടിച്ച പൗഡറാണ്. അപ്പോൾ ഇത് പുളിക്ക് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ തീ കുറച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് 2 മീഡിയം തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയ്ക്ക് പകരം ചന മസാല ഉണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ മസാല തനിയായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ തക്കാളിക്കായും കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിക്കയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഈ മസാല നന്നായിട്ട് തണുക്കാൻ വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം വേണം ഇത് നന്നായിട്ട് അരച്ചെടുക്കാൻ. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോഴാണ് നമ്മളുടെ ചന മസാലയ്ക്ക് നല്ലൊരു തിക്കായിട്ട്, ആ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വരുന്നത്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് കീറിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ കടുകൊക്കെ വറക്കുന്ന കൂട്ട് നോർത്ത് ഇന്ത്യൻ കറികളിലൊക്കെ കടുകിന് പകരം ജീരകമാണ് വറുത്ത് ചേർക്കുന്നത്. ഇപ്പോൾ ജീരകവും പച്ചമുളകൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചന മസാലയ്ക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയൊക്കെ കിട്ടുന്നത് നമ്മൾ മസാല ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആദ്യം വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളക്കടല ചേർത്ത് കൊടുക്കാം. അപ്പം കടല വേവിച്ച വെള്ളം ഉൾപ്പെടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ കടല വേവിച്ചപ്പോഴും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പം ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരിക്കും. ഇനി ഇതാ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കാവുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഗ്രേവി പെട്ടെന്ന് തന്നെ കുറുകി വരും. ഒരു 5 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇതുപോലെ കുറുകി വരും. ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടെ ചെറുതുപോലെ കൈവച്ച് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവായുടെ ഇല ആണ്, അത് ഉണങ്ങിയതാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്